നമസ്കാരം. പാഠ്യപദ്ധതി പരിഷ്കാരത്തിന് പുറമെ സംസ്ഥാനത്തെ അധ്യാപക വിദ്യാഭ്യാസവും അടിമുടി മാറും. കേന്ദ്ര നിർദ്ദേശം പാലിച്ച് അധ്യാപകരാവാനുള്ള മിനിമം യോഗ്യത ബിരുദമാക്കും. അധ്യാപക ബിരുദ പ്രവേശനത്തിന് കേരളത്തിൽ പ്രത്യേകം അഭിരുചി പരീക്ഷയും ഏർപ്പെടുത്തും. അധ്യാപക വൃത്തിയിൽ താല്പര്യമുള്ളവരാണ് വരുന്നതെന്ന് ഉറപ്പാക്കാനാണ് ഇത്. ഇപ്പോഴുള്ള DLED BEd കോഴ്സുകൾ ഒഴിവാക്കി സംയോജിത ബിരുദം നടപ്പാക്കാനാണ് പദ്ധതി. ഇതിലേക്കുള്ള പ്രവേശനത്തിനാണ് അഭിരുചി പരിശോധിക്കപ്പെടുക. ഇങ്ങനെയുള്ള ശുപാർശകളുമായി അധ്യാപക വിദ്യാഭ്യാസം സംബന്ധിച്ച റിപ്പോർട്ട് SERT ഉടൻ സർക്കാരിന് സമർപ്പിക്കും. അധ്യാപക ബിരുദം 4 വർഷ കോഴ്സാക്കി സംയോജിത അധ്യാപക വിദ്യാഭ്യാസ പരിപാടി നടപ്പാക്കാനാണ് കേന്ദ്ര നിർദ്ദേശം. സ്കൂൾ വിദ്യാഭ്യാസം 5+3+3+4 എന്ന ഘടനയാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കേന്ദ്രഘടന ഇതുവരെ കേരളം സ്വീകരിച്ചിട്ടില്ല. അതിനാൽ പ്രീ സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെ 3 വിഭാഗങ്ങളായി തിരിച്ചുള്ള അധ്യാപക ബിരുദ കോഴ്സുകളാവും നടപ്പാക്കുക. പ്രത്യേക അഭിരുചി പരീക്ഷ നടത്തി കോഴ്സുകളിൽ പ്രവേശനം നടത്തും. അധ്യാപകരാവാൻ കുറഞ്ഞ യോഗ്യത ബിരുദമായി നിശ്ചയിക്കണം എന്നാണ് സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച ഖാദർ കമ്മിറ്റിയുടെയും ശുപാർശ. ഈ സമിതിയും അഭിരുചി പരീക്ഷ എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് SERT സർക്കാരിന് റിപ്പോർട്ട് നൽകുക. BA BEd, BSc BEd, BCOM BEd എന്നീ 3 തരം കോഴ്സുകൾ വേണം. ഫൗണ്ടേഷൻ, പ്രിപ്പറേറ്ററി, മിഡിൽ, സെക്കൻഡറി എന്നീ 4 ഘട്ടങ്ങൾക്കും വെവ്വേറെ കോഴ്സുകൾ. 8 സെമസ്റ്റർ ഉൾപ്പെട്ട 4 വർഷ ബിരുദം. 1 സെമസ്റ്ററിൽ കുറഞ്ഞത് 96 പ്രവൃത്തി ദിനങ്ങൾ, 160 ക്രെഡിറ്റ് എന്നിവയാണ് കേന്ദ്ര നിർദ്ദേശങ്ങൾ. പുതിയ പരിഷ്കാരത്തോടെ ഇപ്പോഴുള്ള DLED BEd കോഴ്സുകൾ ഇല്ലാതാവും. സംസ്ഥാനത്ത് 202 DLED കേന്ദ്രങ്ങളുണ്ട്. സർക്കാർ 38, എയ്ഡഡ് 64, സ്വാശ്രയം 100 എന്നിങ്ങനെയാണവ. സർക്കാരിന്റെ 4 എണ്ണം അടക്കം 187 BEd സ്ഥാപനങ്ങളുമുണ്ട്. നിർദ്ദേശം നടപ്പായാൽ DLED കേന്ദ്രങ്ങൾ പൂട്ടേണ്ടി വരും. BEd പഠനത്തിന് മാത്രമായി സ്ഥാപനങ്ങൾ പാടില്ല. പകരം ബഹുതല വിഷയങ്ങൾ പഠിപ്പിക്കുന്ന കേന്ദ്രമായി മാറ്റാനാണ് കേന്ദ്ര നിർദ്ദേശം. ഇതോടെ BEd കേന്ദ്രങ്ങൾ മറ്റു കോളേജുകളുമായി ലയിപ്പിക്കേണ്ടി വരും. അല്ലാത്തവ പൂട്ടേണ്ടിയും വരും.